ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നതിൽ റെസിപ്പി ആയിട്ടൊന്നുമല്ല, ഒരു കുഞ്ഞു വ്ളോഗായിട്ട് വന്നത്. അപ്പോൾ ഞാൻ മംഗലത്തിന് പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തുന്നതിലു. അപ്പോൾ മംഗലം ചട്ടഞ്ചാല് മംഗലം എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ ബ്രദറിൻ്റെ മംഗലം. അപ്പോൾ ലോക്ക്ഡൗൺ ആയതിനു ശേഷമില്ല ഞാൻ ആദ്യമായിട്ട് മംഗലത്തിന് പോകുന്നത്. ഒരു 5-6 മാസമായിട്ടായിട്ടുണ്ടാവും മംഗലത്തിനൊന്നും പോകാത്ത. അപ്പോൾ ഇത് പിന്നെ പോകാതിരിക്കാൻ കഴിയാത്തൊരു മംഗലമായതുകൊണ്ട് മംഗലത്തിൽ പോകുമ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന്. പിന്നെ ഒരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട്. എന്ത് പറഞ്ഞെങ്കിൽ എൻ്റെ ചാനലിൽ 4000 വാച്ച് അവർ ആയിട്ടുണ്ട്, പിന്നെ മോണിറ്റേഷനായി. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരു ബിഗ് താങ്ക്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് എച്ചരിക്ക എത്താനായി. പിന്നെ ഇതിലൊന്നുകൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞെങ്കിൽ എൻ്റെ ബ്രദർ എനിക്കൊരു ഗിഫ്റ്റ് തന്നിന്, ആ ഗിഫ്റ്റും കൂടെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണവേ. അപ്പം ഇപ്പം നമ്മൾ പൊയിനാച്ചിക്ക് എത്തി. പൊയിനാച്ചിന്ന് കുറച്ച് ഉപ്പ ചട്ടഞ്ചാൽക്ക് പോകാൻ. ഇപ്പോൾ നമ്മൾ ചട്ടഞ്ചാൽക്ക് എത്തുമ്പോൾക്ക് പുതിയാപ്പളുടെ കാനത്ത് നടക്കുന്നുണ്ടായിന്. അങ്ങനെ നമ്മൾ ചട്ടഞ്ചാലിലേക്ക് എത്തി. ഇപ്പോൾ എല്ലാവരും കാനത്തിന് ഇരുന്നിട്ടുണ്ട്. ചെറിയ ലോക്ക്ഡൗൺ ആയിട്ട് അങ്ങനെ വലിയ ആളൊന്നുമില്ല, അത്യാവശ്യം 100 ആളിൽ താഴെ ഉള്ളൂ. ഇതാണ് പുതിയാപ്പളുടെ പേര് മുത്തലിബ് എന്ന്. ഇനി നമുക്ക് മംഗലത്തിൻ്റെ കാഴ്ച കാണാവേ. എല്ലാവരും പോയി ഞങ്ങൾ ചോറ് വയ്ക്കുന്നുണ്ട്. ആട് ബിരിയാണി ഉണ്ടായത്, പിന്നെ എല്ലാം അത്യാവശ്യം എല്ലാം ഉണ്ടായിന്. അതെല്ലാം ഞങ്ങൾ തിന്ന് ഫുഡിങ്ങെല്ലാം കഴിച്ച്. പിന്നെ ഇതാടനെ ഉണ്ടായ മീനവേ. അതെൻ്റെ മോള് പോയിട്ട് മീനെ നോക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തുന്നതിലു നല്ല ഭംഗിയുണ്ടായി കാണാൻ. ഇനി പുതിയാപ്പിള എന്താക്കി വീട്ടിലേക്ക് മഹർ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ്. ഇതെല്ലാം പുതിനാട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുരിയലാക്കിയത് സാരിയും ചെരുപ്പ് മുല്ലപ്പൂ മേക്കപ്പ് അവയ്ക്ക് പുതിനാട്ടിക്ക് എന്താ വേണ്ടത് ആ സാധനങ്ങൾ ഇപ്പോൾ കുരിയൽ ആക്കുന്നതവേ. ഇപ്പോൾ സൂട്ട് കേസൊന്നും വേണ്ടാലോ, കുരിയൽ എല്ലാവരും ഒരു കുരിയ കൈമടിച്ചങ്ങ് മതിയില്ലേ. അങ്ങനെ എല്ലാവരും കുരിയൽ ഒരു അടിപൊളി എന്താ പറയുക മോഡലെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ല പാങ്ങുണ്ട് ഇങ്ങനെ കാണാൻ. അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ടൊരു സൂട്ട് കേസിലാക്കിയിട്ട് കൊണ്ടുപോകുന്നല്ലേ. ഇപ്പം സെപ്പറേറ്റ് ആയിട്ട് എല്ലാം
മംഗലമെല്ലാം കഴിഞ്ഞ് ഞങ്ങളെ പെരക്കേക്ക് വരുന്നുണ്ട്. ഭയങ്കര പാലത്തിലൂടെ വരുന്നത്. പെരക്കേക്ക് എത്തിയിട്ടായിട്ട് എൻ്റെ ബ്രദർ തന്ന ഗിഫ്റ്റ് നമുക്ക് നോക്കാവേ. ഞാൻ പെരക്കേക്കെല്ലാം എത്തി. എന്നിട്ട് ഗിഫ്റ്റ് കിട്ടിയത് ഫോണാവേ, റിയൽമീൻ്റെ ഒരു ഫോൺ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഒന്നും പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. എന്തായാലും ഫോൺ നല്ല അടിപൊളി ഫോണ്. റിവ്യൂ എന്ന് പറയാൻ അറിയാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അറിയില്ല പറയാൻ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാവേ. നമുക്ക് പുതിയപ്പോഴെ കുറച്ച് ഫോട്ടോ നോക്കാമല്ലോ.